നല്ല പച്ച ഇലകൾക്കിടയിൽ ചുവന്ന് തൊടുത്ത ഈ ബെറീസ് കണ്ടപ്പോൾ മഞ്ചാടിക്കുരുവാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇനി ഒരു ഞെട്ടിക്കുന്ന സത്യം പറയാവേ. ഇതിന്റെ ബെറീസിൽ വളരെയധികം പോയിസണസും ടോക്സിക്കുമായിട്ടുള്ള ഹൈഡ്രജൻ സൈനൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കിളികൾക്ക് പോലും വേണ്ടാതെ നമുക്ക് ഫോട്ടോഷൂട്ടിന് തയ്യാറായിട്ട് ഇതിവിടെ നിൽക്കുന്നത്. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടുള്ള നാൻഡിന ഡൊമസ്റ്റിക്കയാണ്. ഇതിന്റെ മറ്റൊരു പേരാണ് ഹെവൻലി ബാംബു. പേരിൽ തന്നെയുണ്ട്. അറിയാതൊന്നും പറിച്ച് കഴിച്ചേക്കല്ലേ, ചിലപ്പോൾ സ്വർഗത്തിലേക്കൊരു ഫ്രീ ലിഫ്റ്റ് കിട്ടിയാലോ.